അപ്പൊ മാതാജി എന്നെ പറഞ്ഞിരുന്നു ഒരു 3 monthsന് ശേഷം നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉള്ളത് എന്നുള്ളത് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടി ചേർത്തിട്ടാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ പറയാം, എല്ലാവരും ഒരു 2 മണിക്കൂർ ഉണ്ടെങ്കിൽ സമാധാനത്തോടു കൂടി ഹരേകൃഷ്ണ മന്ത്രം 16 റൗണ്ട് ജപിക്കാം. കറക്റ്റ് 2 മണിക്കൂർ മതി. പ്രാക്ടീസ് ചെയ്യുന്തോറും നമ്മൾക്കത് കുറച്ച് സ്പീഡ് കൂടും. തുടക്കത്തിൽ 10 മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊരു 6 മിനിറ്റ് 7 മിനിറ്റിലൊക്കെ തീരാവുന്നതേ ഉള്ളൂ. 2 മണിക്കൂർ സമയം എടുത്തിട്ടാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ വേറെ ഒന്നും നമുക്ക് 2 മണിക്കൂർ എടുക്കുന്നതുകൊണ്ട് നഷ്ടപ്പെടാനില്ല. പക്ഷെ എല്ലാവരും ജപിക്കണം എന്നായി ഞാൻ പറയുള്ളൂ. 16 റൗണ്ട് മാല ജപിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അത് അനുഭവത്തിലൂടെ തന്നെ അത് ജപിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാൻ പറ്റും. നല്ല സമാധാനം, നല്ല ടെൻഷൻസ്, അധികം ടെൻഷൻസ് ഒന്നും ഉണ്ടാവില്ല. കാരണം ആ 2 മണിക്കൂർ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. നല്ല ആശ്വാസമാണ്. എല്ലാവരും ജപിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. വളരെ സന്തോഷം. ഹരി പോൽ എന്തായാലും ഇതുപോലെ ഓരോരുത്തർക്കും എല്ലാവരും ജീവിതത്തിലും ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദ്മകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാത്യദേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ 34ാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ എന്താണ് ഇതിനു മുമ്പത്തെ അവസ്ഥ എന്ന് പറയുന്നത്? യുധിഷ്ഠിരൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ ആരില്ല? വിതുരരില്ല, ഗാന്ധാരി ഇല്ല, ധൃതരാഷ്ട്രരും ഇല്ല അല്ലെ. അപ്പൊ വളരെ വിഷമായി. കാരണം അവർ വിട്ടുപോവുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിനു മുമ്പത്തെ ആ ഒരു ഇതില് പറയുന്നുണ്ട്, ദുര്യോധനൻ എപ്പോഴും യുദ്ധം കഴിഞ്ഞപ്പോ എന്താണ് യുധിഷ്ഠിരന്റെ തോന്നിയിരുന്നത്? താൻ വളരെ വലിയ തെറ്റാണ് ചെയ്തത്. തന്റെ സിബ്ലിങ്സിനെ എല്ലാം, തന്റെ സഹോദരങ്ങളെ എല്ലാം കൊന്നു നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്നുള്ള വളരെ ദുഃഖം, എന്താണ് അത്രയും ഒരു പാപിയാണ് ഞാൻ എന്നുള്ള രീതിയിലാണ് യുധിഷ്ഠിരൻ സ്വയം കാണുന്നത്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ധൃതരാഷ്ട്രരും ദുര്യോധനും എല്ലാം ചേർന്ന് ഇവരെ നശിപ്പിക്കാനായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. ഒരിക്കലും അവരെ ഒരു തെറ്റായ രീതിയിൽ ആര് കാണുന്നില്ല? യുധിഷ്ഠിരൻ കാണുന്നില്ല. അപ്പൊ ഒരു ശുദ്ധഭക്തൻ നമ്മള് ഏറ്റവും അധപ്പതിച്ചവനാണ് എന്ന് കാണുന്നു എന്നല്ലാതെ മറ്റുള്ളവരിൽ ആരിലും കുറ്റം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി 34ാമത്തെ ശ്ലോകം നമ്മൾക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പിതര്യൂപരതേ പാണ്ഡവു. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ പാണ്ഡവ സർവ സർവാന്നാ സുഹൃത ശിശൂൻ അരക്ഷതാം വ്യസനതഃ ദ്രവ്യൗ കഥാവിതഃ പിതരി എന്റെ പിതാവ്, ഉപരതെ മരണപ്പെട്ടപ്പോൾ, പാണ്ഡു മഹാരാജാവ് പാണ്ഡു, സർവാൻ എല്ലാവരും, നഖ ഞങ്ങൾ സുഹൃദഃ അഭ്യുദയകാംക്ഷികൾ, ശിശുക്കൾ, അരക്ഷതാം സംരക്ഷിക്കപ്പെട്ടു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, എന്തായെന്ന് അറിയില്ലല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിങ്ങൾക്ക് ഷെയറിംഗ് കാണുന്നില്ലല്ലോ? ഇല്ല മാതാജി. ഇല്ല മാതാജി.
കാണുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. പക്ഷെ ഷെയറാണ് കിടക്കുന്നതും ഇതില്. പക്ഷെ എന്താണെന്നറിയില്ല. ഒരു മിനിറ്റ് വീണ്ടും എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ വന്നു രാമ മാതാജി. കാണാം മാതാജി. ഇപ്പൊ വന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിപത്തുക്കളിൽ നിന്നും പിതൃ സഹോദരന്മാർ എവിടെ കഥൗ ഗമിച്ചു ഇതക ഈ കൊട്ടാരത്തിൽ നിന്നും വിവർത്തനം ശിലപ്രപാതേ. എന്റെ പിതാവ് പാണ്ഡു മരണമടഞ്ഞ് ഞങ്ങൾ ശിശുക്കളായിരുന്നപ്പോൾ ഈ ഇരു പിതൃ സഹോദരന്മാരും എല്ലാവിധ വിപത്തുകളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി. അവർ സദാ ഞങ്ങളുടെ നല്ല അഭ്യുദയകാംക്ഷികളായിരുന്നു. അഹോ കഷ്ടം, ഇവിടെ നിന്നും അവർ ഇവിടേക്കാണ് പോയത്. അപ്പൊ എന്താണ് പറയുന്നത്? അപ്പൊ യുധിഷ്ഠിരനെ ഇപ്പോഴും നോക്കൂ, അവരുടെ ഉള്ളിൽ ഒരു കറ ഇല്ല അല്ലേ? നോക്കൂ, രണ്ട് പിതൃരും ധൃതരാഷ്ട്രരുമാണ് പിതൃ സഹോദരന്മാരെന്ന് പറയുന്നത്. അവർ രണ്ടുപേരും എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിച്ചു എന്നാണ് പറയുന്നത്. ആ വിപത്തുകൾ ഉണ്ടാക്കിയതും ആരാണ്? ധൃതരാഷ്ട്രർ തന്നെയാണ് അല്ലേ, ഇവർക്ക് വേണ്ടിയിട്ട്. എന്നിട്ടും അവരെങ്ങനെയാണ് കാണുന്നത്? എല്ലാ വിപത്തുകളിൽ നിന്നും ഇവരാണ് ഞങ്ങളെ സംരക്ഷിച്ചത് എന്നുള്ള രീതിയിലാണ്. ഒരു തെറ്റായ ചിന്ത പോലും യുധിഷ്ഠിരന്റെ മനസ്സിൽ വരുന്നില്ല എന്ന് ആലോചിച്ചു നോക്കണം. എത്ര ശുദ്ധഭക്തനായിരിക്കണം അല്ലേ? അവർ സദാ ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിരുന്നു. അഹോ കഷ്ടം. അപ്പൊ അവരെവിടേക്കാണ് പോയത് എന്ന് വരി ചെയ്യാണ് യുധിഷ്ഠിരൻ. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച കൃപയാ സ്നേഹവൈക്ലവ്യാത്. ഓം നമോ ഭഗവതി ഭഗവതേ വാസുദേവായ. ആത്മേശ്വരമചക്ഷാണോ ന പ്രത്യാഘാതി പീഡിതഃ ഹരേ കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു, കൃപയാ പൂർണ്ണ അനുകമ്പയാൽ, സ്നേഹവൈക്ലവ്യാൽ ഗാഠസ്നേഹം ഹേതുവായ ചിത്തഭ്രമത്താൽ, സുതഃ സഞ്ജയൻ, വിരഹകർഷിതഃ വിരഹത്താൽ ദുഃഖിതനായ, ആത്മ ഈശ്വരം അദ്ദേഹത്തിന്റെ യജമാനൻ, അചക്ഷാണഃ കാണായകയാൽ, ന ഇല്ല, പ്രത്യാഹ പ്രതിവദിച്ചു, അതിപീഡിതഃ അത്യന്തം പീഡിതനായി. വിവർത്തനം ചില പ്രപാദിക്ക് ജയ്. സുതഗോസ്വാമി പറഞ്ഞു, അനുതാപത്താലും ചിത്തവിക്ഷോഭത്താലും സഞ്ജയൻ തന്റെ യജമാനനായ ധൃതരാഷ്ട്രരെ കാണാത്ത മാനസിക വ്യഥയിലായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് മഹാരാജാവ് യുധിഷ്ഠിരന് വേണ്ട വിധം ഉത്തരമേകാനായില്ല. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിരുന്നത് ആരാണ്? സഞ്ജയനാണ്. എത്രയോ വർഷമായിട്ട് ആ ധൃതരാഷ്ട്രരെ സന്തത സഹചാരിയായിരുന്നു അല്ലെ സഞ്ജയൻ, മന്ത്രിയായിരുന്നു എപ്പോഴും. അതുപോലെ തന്നെ ഈ കുരുക്ഷേത്ര യുദ്ധത്തില് എല്ലാം നടക്കുന്നത് ആരാണ് പറഞ്ഞു കൊടുത്തിരുന്നത്? സഞ്ജയനാണ് അല്ലെ, ദിവ്യദൃഷ്ടി ലഭിച്ചത് കാരണം കൊണ്ട്. അപ്പോ ആ ഒരു ദുഃഖത്തിൽ പെട്ട് സഞ്ജയനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സഞ്ജയനെ എവിടേക്കാ പോയി എന്നുള്ള ഇത്, അയ്യോ എവിടേക്കാ പോയിണ്ടാവുക, ആരും എല്ലാ മക്കളും എല്ലാവരും മരിച്ചു പോയതല്ലേ ധൃതരാഷ്ട്രർക്ക്. അപ്പൊ അവരടുപ്പാണ് സഞ്ജയന്. അപ്പൊ സഞ്ജയന് ആ ദുഃഖം കാരണം കൊണ്ട് യുധിഷ്ഠിരൻ ചോദിക്കുമ്പോൾ മറുപടി പോലും പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അത്രയും സങ്കടമായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സഞ്ജയൻ ദീർഘകാലം മഹാരാജാവ് ധൃതരാഷ്ട്രരുടെ സ്വകാര്യ സഹായിയായിരുന്നു. ആകയാൽ ധൃതരാഷ്ട്രരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒടുവിൽ തന്റെ അറിവ് കൂടാതെ ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിച്ച് യായെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ദുഃഖം സീമാതീതമായിരുന്നു. അതാണ് പറയാണ്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖം. എവിടേക്ക് പോയെന്നറിയില്ല, വയസ്സായിട്ടുണ്ട്, എന്താവാന്നറിയില്ല എന്നുള്ള സങ്കടങ്ങളാണ്. കുരുക്ഷേത്ര യുദ്ധമാകുന്ന മത്സരത്തിൽ ധൃതരാഷ്ട്രർക്ക് സമ്പത്തും സ്വജനങ്ങളും അങ്ങനെ സർവ്വതും നഷ്ടപ്പെടുകയും ഒടുവിൽ കൊടും നൈരാശ്യത്താൽ രാജാവിനും രാജ്ഞിക്കും കൊട്ടാരം ഉപേക്ഷിച്ച് പോകേണ്ടതായി വരികയും ചെയ്തു. ആകയാൽ സഞ്ജയന് ധൃതരാഷ്ട്രരോട് പൂർണ്ണ അനുകമ്പയുണ്ടായിരുന്നു. അപ്പൊ സഞ്ജയന് അറിയില്ല എന്താണ്, എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രർ പോയിട്ടുള്ളത് എന്ന്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മളായാലും എന്താണ് ആലോചിക്കുക? പെട്ടെന്ന് വീട്ടിലുണ്ടായിരുന്ന ആളാണ്, അവരെ മക്കളൊക്കെ മരിച്ചു,
അത് കഴിഞ്ഞിട്ട് ആരാണോ അവരെ കൊല്ലാനായിട്ട് കാരണമായത് അവരുടെ കൂടെ തന്നെ നമ്മൾ താമസിക്കേണ്ടി വരികയാണല്ലേ. ആ ഒരു അവസ്ഥയിൽ ഈ വയസ്സാം കാലത്ത് വീട് വിട്ടു പോകേണ്ടി വന്നു അവർക്ക് എന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുക? പാവം, എന്താ അവസ്ഥ അല്ലെ അവരുടെ, നമുക്ക് തോന്നും. കാരണം ആ വീട്ടിൽ അവർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവർക്ക് മനസ്വസ്ഥത ഉണ്ടായിരുന്നുണ്ടാവില്ല എന്നൊക്കെയാണ് നമ്മൾ വ്യാഖ്യാനങ്ങൾ എടുക്കുക അല്ലെ. ആ തരത്തിലുള്ള ഒരു ചിന്തയാണ് സഞ്ജയന് ഇപ്പൊ വരുന്നത്. കാരണം വിതുരര് പറഞ്ഞിട്ടാണ് ധൃതരാഷ്ട്രർ പോയിട്ടുണ്ടാവുക എന്നുള്ള ഒരു ചിന്ത ആർക്ക് വരുന്നില്ല? സഞ്ജയന് വരുന്നില്ല. കാരണം അതിനുള്ള ബുദ്ധി സഞ്ജയന് ഇല്ലല്ലോ. അത് കാരണം കൊണ്ട് അദ്ദേഹം സ്ഥിതിഗതികളെ തന്റേതായ രീതിയിൽ പരിചിന്തിച്ചു. കാരണം വിതുരർ മൂലം ധൃതരാഷ്ട്രരുടെ ആന്തരിക വീക്ഷണം ഉണർത്തപ്പെട്ടു എന്നും ആകയാൽ ഗൃഹമാകുന്ന അന്ധകൂപത്തിൽ നിന്നും വിടവാങ്ങിയ ശേഷം കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിതത്തിന് വേണ്ടി ഉത്സാഹപൂർണമായ ആമോദത്തോടെയാണ് അദ്ദേഹം കൊട്ടാരം ഉപേക്ഷിച്ചു പോയതെന്നും സഞ്ജയന് അറിയില്ലായിരുന്നു. അതാണ് ആ ഒരു റിയലൈസേഷൻ. ഇപ്പൊ നമ്മൾ ധ്രുവന്റെ കഥയിൽ പറയുമ്പോഴേ, ധ്രുവന് ആ ഭഗവാനെ കാണുമ്പോ ഉള്ളില് ഭഗവാന്റെ ആ രൂപം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടാണ് ഇങ്ങനെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ആ രൂപം കാണാണ്ടാവുകയാണ്. അപ്പൊ മറയുമ്പോ ആണ് ധ്രുവൻ കണ്ണു തുറക്കുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ ധ്രുവൻ കണ്ണു തുറക്കുമ്പോൾ ആരെയാണ് കാണുന്നത്? സാക്ഷാൽ ഭഗവാൻ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ജ്ഞാനം ലഭിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ശംഖ് കൊണ്ട് നെറ്റിയിൽ തൊടുമ്പോഴാണ് ആർക്ക്? ധ്രുവന് ആ ജ്ഞാനം ലഭിക്കുന്നത്. ആ ജ്ഞാനം ലഭിച്ച ഉടനെയാണ് പരമദിവ്യോധ പുരുഷനാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇത്രയും കാലം നമ്മൾ ചെയ്തതൊക്കെ എത്ര ഫോളിഷായിരുന്നു, എത്ര മോശമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് തപസ്സിന് വന്നത് എന്നുള്ളത് ഒക്കെ ആ അറിവ് ആർക്ക് ലഭിക്കുന്നത്? ധ്രുവന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വിതുരര് ശുദ്ധഭക്തനാണ് അല്ലെ. മൈത്രേയരുടെ ആ ഉപദേശം കേട്ട് ശുദ്ധഭക്തനായ ആ വിതുരരെ ഉപദേശിച്ചപ്പോ ആർക്കും ധൃതരാഷ്ട്രനും എന്താണ്? ആ ജ്ഞാനം ലഭിച്ചു. അപ്പോ ഇനിയും ഇതിനേക്കാളും നല്ല, ഇപ്പൊ ഈ രീതിയിൽ ഞാൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും മോശമായ ഒരു അവസ്ഥയാണ് അടുത്ത ജന്മത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അതിന് പകരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു ഭഗവത് ഭക്തനായിട്ട് ജനിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്കോ പോകാനുള്ള ഒരു അവസരം ലഭിക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആര് പോയിട്ടുള്ളത്? ധൃതരാഷ്ട്രർ പോയിട്ടുള്ളത്. പക്ഷെ ഇത് ആർക്കറിയില്ല? ആർക്കറിയില്ല? സഞ്ജയന് അറിയില്ല അല്ലെ. അതുകൊണ്ടാണ് സഞ്ജയൻ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നത്. വർത്തമാന ജീവിതം പരിത്യജിച്ച ശേഷം കൂടുതൽ ശ്രേഷ്ഠമായ ജീവിതം പ്രാപ്തമാകുമെന്ന് ബോധ്യപ്പെടാത്ത പക്ഷം കൃത്രിമ വേഷധാരണത്താലോ വീട് വിട്ട് പുറമെ വസിക്കുന്നതിനാലോ ഒരുവൻ പരിത്യാഗ ജീവിതക്രമത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ബോധം വേണം. നമുക്ക് ഇതിനേക്കാളും പൂർണ്ണമായിട്ടും ഭഗവാനെ വിശ്വസിക്കണം. ആദ്യം ശ്രദ്ധ, സാധുസംഘ അല്ലെ. ആ ശ്രദ്ധ ആദ്യം വരണം. നമുക്ക് ഫെയ്ത്ത്, വിശ്വാസം ആദ്യം വരണം. എന്താണ്? ഭഗവാൻ കാത്തോളും. ഭഗവാനെ നമ്മൾ നാമം ചെല്ലാൻ തുടങ്ങി കഴിഞ്ഞാല്, ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് നമ്മൾ കുറച്ചെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാല് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്തു തന്നോളും. ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ജീവിതമാണ് നമ്മൾക്ക് എന്തായാലും ലഭിക്കുക എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വീട് വിട്ടു പോയിട്ട് ഇത്തരം സന്യാസത്തിന് പോയാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് എല്ലാവരും 60-70 വയസ്സ് പോകുമ്പോൾ ഇങ്ങനെ വാനപ്രസ്ഥം പോകുന്നുണ്ട്, ഞാനും ഒരു ഫാഷനായിട്ട് ഞാൻ പോകുന്നു എന്നുള്ള ലെവലിൽ പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉറച്ചു നിൽക്കാൻ പറ്റില്ല. എന്താ കാരണം? ഒരു വനത്തിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ വന്യമൃഗങ്ങൾ ഉണ്ടാവും അല്ലെ, പാമ്പുകൾ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾക്ക് പേടി തോന്നും. കാരണം എന്താണ്? നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള ഉറച്ച വിശ്വാസം വന്നിട്ടില്ല. അപ്പൊ ആരെന്നെ വന്ന് കൊല്ലും എന്നുള്ള ഭയത്തിലാണ് നമ്മൾ ഇരിക്കുക. നാമചരണയിലായിരിക്കില്ല നമ്മുടെ ശ്രദ്ധയുണ്ടാവുക. ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ഒരാൾക്ക് ഇത്തരം കാര്യം എന്ന് പറയുന്നത് ശാശ്വതമല്ല എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമൃച്യ ശൃണിപാണിഭ്യാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഹരേ കൃഷ്ണ. വിമൃജ്യ തുടയ്ക്കുക, അശ്രുണി നേത്രങ്ങളിലെ അശ്രുക്കൾ, പാണിഭ്യം സ്വന്തം കരങ്ങളാൽ, ഇഷ്ടഭ്യ സ്ഥിതി ചെയ്യുന്ന ആത്മാനം മനസ്സ്, ആത്മന ബുദ്ധിയാൽ, അജാതശത്രും മഹാരാജാവ് യുധിഷ്ഠിരനോട് പ്രത്യുജെ മറുപടി പറയാൻ ആരംഭിച്ചു. പ്രഭോഹോ, അദ്ദേഹത്തിന്റെ യജമാനന്റെ പാദോപാദങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്. എത്ര ഭക്തനായിരുന്നു അല്ലെ സഞ്ജയൻ. നോക്കൂ, ധൃതരാഷ്ട്രൻ എന്ത് കുറ്റം ചെയ്താലും അതാണ് യജമാന ഭക്തി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണെന്നുണ്ടെങ്കിലും ധൃതരാഷ്ട്രം മാത്രമാണ് സഞ്ജയന്റെ മനസ്സിൽ വരുന്നത്. വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. ആദ്യം ബുദ്ധിയാൽ സ്വമനസ്സിനെ സാന്ത്വനപ്പെടുത്തിയ ശേഷം കണ്ണൊക്കെ തുടച്ച് അല്ലെ, അതുവരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കരങ്ങളാൽ കണ്ണ് തുടച്ചുകൊണ്ട്, അശ്രുക്കൾ തുടച്ച് തന്റെ യജമാനനായ ധൃതരാഷ്ട്രയുടെ പാദങ്ങളെ അനുസ്മരിച്ചുകൊണ്ട്. കണ്ടോ,
ആ സേവകൻ എന്ന് പറഞ്ഞ അതാണ്, പാദങ്ങളെയാണ്. നമ്മൾ പക്ഷേ ആരുടെ സേവകനാണ് ആവേണ്ടത്? ധൃതരാഷ്ട്രയെ പോലെയുള്ള നമ്മുടെ സേവകനല്ല, പാദങ്ങളുടെ സേവകനാകരുത്. ആരെയാവണം? ആ ഭഗവാന്റെ പാദങ്ങളെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്. ആ കുട്ടി സഞ്ജയനെ എത്തിയിട്ടില്ല. അപ്പൊ സഞ്ജയൻ ആരെയാണ് കാണുന്നത്? ധൃതരാഷ്ട്രയാണ് അല്ലെ. പാദങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് മഹാരാജാവ് യുധിഷ്ഠിരനോട് അദ്ദേഹം മറുപടി പറയുവാൻ ആരംഭിച്ചു. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച. മഹാത്മഭിഃ സഞ്ജയൻ പറഞ്ഞു, ന ഇല്ല, അഹം ഞാൻ, വേദ അറിയുന്നു, വ്യവസിതം ദൃഢനിശ്ചയം, പിത്രോഹോ അങ്ങയുടെ പിതൃ സഹോദരന്മാരുടെ, വഹ അങ്ങയുടെ, കുലനന്ദന ഹേ കുരുവംശനന്ദന, ഗാന്ധാര്യാഹ ഗാന്ധാരിയുടെ, പ അല്ലെങ്കിൽ, മഹാബാഹോ അല്ലയോ മഹാനായ രാജാവേ, മുഷ്ടിതഹ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, അസ്മി ഞാൻ, മഹാ ആത്മഭിഹി ആ മഹാത്മാക്കളാൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സഞ്ജയൻ പറഞ്ഞു, എന്റെ പ്രിയ കുരുനന്ദന, അങ്ങയുടെ ഇരു പിതൃ സഹോദരന്മാരുടെയും ഗാന്ധാരിയുടെയും ദൃഢനിശ്ചയത്തെ കുറിച്ച് ഞാൻ അജ്ഞനാണ്. ഹേ രാജാവേ, മഹാത്മാക്കളാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ സഞ്ജയൻ പറയുന്നത്, എനിക്ക് ഇതിനെപ്പറ്റി ഒരു അറിവും ഇല്ല. കാരണം അവര് ആരാണ്? വിതുരരോ ധൃതരാഷ്ട്രരോ ഗാന്ധാരിയോ ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അവര് എന്ത് ശപഥം എടുത്തിട്ടാണ്, എന്ത് ദൃഢനിശ്ചയം എടുത്തിട്ടാണ് ഇവിടുന്ന് പോയേക്കണെന്ന് എനിക്കറിയില്ല. എവിടേക്കാണ് പോയേക്കണെന്നും അറിയില്ല. അവരെന്നെ വഞ്ചിച്ചു, എന്നോട് പറയാതെ പോയി. നല്ല സങ്കടമാണ് ഇവിടെ ആര് കാണിക്കുന്നത്? സഞ്ജയൻ കാണിക്കുന്നത് അല്ലെ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാത്മാക്കൾ മറ്റുള്ളവരെ വഞ്ചിച്ചു എന്ന് അറിയുന്നത് ആശ്ചര്യമായിരിക്കാം. എന്നാൽ മഹാത്മാക്കൾ മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി മറ്റുള്ളവരെ വഞ്ചിക്കുന്നു എന്നത് പരമാർത്ഥമാകുന്നു. ദ്രോണരുടെ മുന്നിൽ ഒരു അസത്യം പറയാൻ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിരനെ ഉപദേശിച്ചു എന്ന് പറയപ്പെടുന്നു. അതും ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു. ഭഗവാൻ അത് ആഗ്രഹിച്ചു. ആകയാൽ അത് ഒരു മഹത്തായ കാരണമാകുന്നു. ആധികാരികമായത് എന്ത് എന്നതിനാൽ ഉള്ള മാനദണ്ഡം ഭഗവാന്റെ സംതൃപ്തിയാണ്. അപ്പൊ ന്യായമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നുണ പറയുന്നത് തെറ്റല്ല എന്നാണ് ഇവിടെ നമ്മളോട് പറയുന്നത് അല്ലെ. മഹത്തായ ഉദ്ദേശത്തിനാണെങ്കിൽ മറ്റുള്ളവരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടോ അവരുടെ എന്താണ് പറയാ, ഒരു ദുരുദ്ദേശത്തിന് വേണ്ടിയിട്ട് നുണ പറയുന്നത് നമുക്ക് തെറ്റാണെങ്കിൽ കൂടി മഹത്തായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ട്, ധർമ്മത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു നുണ പറഞ്ഞതിൽ തെറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിലെന്താണ് നമുക്ക് വേണ്ടത്? ഭഗവാന്റെ തൃപ്തിയാണ്. ശരിയായ കാര്യങ്ങൾക്ക് മാത്രമാണ് ഭഗവാന് തൃപ്തി ഉണ്ടാവുള്ളൂ അല്ലെ. തെറ്റായ ഒരു കാര്യത്തിന് ഭഗവാന് തൃപ്തി വരില്ല. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നുണ പറയുന്നത് കൊണ്ട് ഭഗവാന് തൃപ്തിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലെങ്കിലോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ മാനദണ്ഡം. ജീവിതത്തിന്റെ പരിപൂർണതയാകട്ടെ ഒരുവന്റെ നിർദ്ദിഷ്ടമായ കടമകളാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തുകയാണ്. അതാണ് ഗീതയുടെയും ഭാഗവതത്തിന്റെയും അനുശാസനം. സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ സ്വകാര്യ സേവകനായി സദാ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ധൃതരാഷ്ട്രരും വിതുരരും അവരെ അരുഗപിച്ച ഗാന്ധാരിയും അവരുടെ തീരുമാനത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് വെളിപ്പെടുത്തിയില്ല. സഞ്ജയൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിതുരരുടെ ഉപദേശത്തിന് ശേഷം മനസ്സ് മാറിയതിനു ശേഷം വനത്തിൽ പോകുമ്പോ അവര് പറഞ്ഞില്ല അല്ലെ, വെളിപ്പെടുത്തിയില്ല. തന്നോട് ആലോചിക്കാതെ ധൃതരാഷ്ട്രർക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനാകുമെന്ന് സഞ്ജയൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതാണ് വിഷമം. സഞ്ജയൻ വിചാരിച്ചത് എന്താണ്? നമ്മളെ വലിയ ആളായിട്ട് നമ്മൾ കാണുകയാണ്. എന്താണ്? ധൃതരാഷ്ട്രം എന്ത് ചെയ്യണമെങ്കിലും എന്നോട് ചോദിക്കാണ്ട് അനുവാദം വാങ്ങാണ്ട് ചെയ്യില്ല. കാരണം അത്രയും ഒരു വിശ്വസ്ത സേവകനാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് സഞ്ജയന്റെ അവിശ്വാസം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള ആരെയും വിശ്വസിച്ചാലും ഒരു തവണ നമ്മൾ വഞ്ചിക്കപ്പെടും എന്നുള്ളതാണ്. കാരണം ഭഗവാന്റെ വിശ്വാസം മാത്രമാണ് പൂർണ്ണമായിട്ടുള്ളത്. എപ്പോഴും നമ്മുടെ കൂടെയുള്ളത് ഭഗവാനാണ്. ഇപ്പൊ സഞ്ജയനത് ആലോചിക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെ ധൃതരാഷ്ട്രൻ എന്നോട് പറയാതെ പോകാൻ പറ്റും? എന്നാൽ ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകുന്നത് അതീവ രഹസ്യമായിട്ടായിരുന്നതിനാൽ അക്കാര്യത്തെ സംബന്ധിച്ച് സഞ്ജയനോട് പോലും വെളിപ്പെടുത്താനാകുമായിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രർ സഞ്ജയനോട് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല.
എന്താണ് വിതുരര് പറഞ്ഞത്? നമ്മൾ ആരോടും പറയാതെയാണ് ഇവിടുന്ന് പോകുന്നത്. കാരണം യുധിഷ്ഠിരൻ അറിയാൻ പാടില്ല. കാരണം പിന്നെ പോകാൻ വേണ്ടില്ല, അവിടെ നിൽക്കാൻ പറയും അല്ലേ? അവർ ഇത്ര കഷ്ടപ്പെട്ട് കാട്ടിലൊന്നും പോയി കഷ്ടപ്പെടണ്ട എന്നായിരിക്കും യുധിഷ്ഠിര രാജാവ് പറയുന്നത്. അതിൽ പാണ്ഡവരാരും സമ്മതിക്കില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് അതീവ രഹസ്യമായിട്ടാണ് അവർ പോകുന്നത്. അതുകൊണ്ടാണ് സഞ്ജയനോട് പോലും വെളിപ്പെടുത്താനാകുമായിരുന്നില്ല എന്ന് പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ദർശിക്കാനായി പോകുന്ന വേളയിൽ സനാതന ഗോസ്വാമിയും കാരാഗൃഹ സൂക്ഷിപ്പുകാരനെ വഞ്ചിച്ചു. അതേപോലെ രഘുനാഥദാസ ഗോസ്വാമിയും അദ്ദേഹത്തിന്റെ പുരോഹിതനെ വഞ്ചിക്കുകയും ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി എന്നേക്കുമായി ഭവനം ഉപേക്ഷിക്കുകയും ചെയ്തു. ഭഗവാനെ സംതൃപ്തനാക്കുവാൻ വേണ്ടിയുള്ളതെല്ലാം നല്ലതാണ്, കാരണം അത് നിരപേക്ഷ സത്യവുമായി സംബന്ധപ്പെട്ടതാണ്. കുടുംബാംഗങ്ങളെ വഞ്ചിച്ച് ശ്രീമദ് ഭാഗവത സേവനത്തിൽ നിരതനാകാനായി ഭവനം ഉപേക്ഷിക്കാനുള്ള ഇതേ അവസരം നമ്മൾക്കുമുണ്ടായി. ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി അത്തരം വഞ്ചന അനിവാര്യമായിരുന്നു. മാത്രമല്ല അത്തരം അതീന്ദ്രിയമായ കബളിപ്പിക്കലിൽ ഒരു പക്ഷത്തിനും യാതൊരു നഷ്ടവുമില്ല. അതാണ്, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കും ഗുണമുണ്ടാവണം, അത് മറ്റുള്ളവർക്കും ഗുണമുണ്ടാവണം. അതേ രീതിയിലുള്ള ഒരു കാര്യമാണെങ്കിലാണ് ഭഗവാൻ അത് പ്രോത്സാഹിപ്പിക്കുന്നുള്ളൂ. ഇപ്പൊ യുധിഷ്ഠിരോട് എന്തുകൊണ്ടാണെന്ന് പറയാൻ കാരണം, ആ ഒരു സന്ദർഭത്തില് അതാണ് അനുയോജ്യമായിരുന്നത് അല്ലെ? ആ യുദ്ധത്തില് അപ്പൊ ധർമ്മയുദ്ധമാണ് നടക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ധർമ്മയുദ്ധത്തില് എല്ലാം ധർമ്മം പാലിക്കപ്പെടണ്ടേ എന്നുള്ള ചോദ്യത്തിന് എന്തുകൊണ്ടാണ് ആ യുദ്ധം വേണ്ടി വന്നത് എന്നുള്ള ഒരു ചിന്തനയും കൂടി നമ്മൾക്ക് വേണ്ടി വരും അല്ലെ? കാരണം അത്രയും കുതന്ത്രങ്ങളാണ് ആര് ചെയ്തിട്ടുള്ളത്? ധൃതരാഷ്ട്രരും അതാണ് ദുര്യോധനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിൽ തന്നെ എന്താണ് പറഞ്ഞത്? ശാസ്ത്രങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അക്രമികളായവരെ കൊല്ലുന്നതിന് പാപമില്ല പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അക്രമികളെ കൊല്ലുവാനായിട്ട് പാപമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരെങ്ങനെ വേണമെങ്കിൽ എന്നിട്ട് പോലും ഒരു യുദ്ധം നടക്കാൻ ഒരു നല്ല രീതിയിലാണ് ആ യുദ്ധത്തിനെ അവസാനിപ്പിക്കുന്നത് അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ഒരു നിമിഷം വിചാരിച്ചാൽ മതി ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു. എന്നാലും അങ്ങനെയാണ്, അങ്ങനെയല്ല അല്ലെ? അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് മഹത്തായ. അപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത് സനാതന ഗോസ്വാമിയാണ് കാണിക്കുന്നത് അല്ലെ? അപ്പൊ സനാതന ഗോസ്വാമി എങ്ങനെയാണ് പോയത്? എങ്ങനെയാണ് വീട് വിട്ടത്? ആദ്യം വീട് വിട്ട് പോയത് ആരായിരുന്നു? അവര് എവിടെയായിരുന്നു? ഗവർണേഴ്സ് ആയിരുന്നു അല്ലെ? ആ ഒരു മുസ്ലിം ഗവൺമെന്റിന്റെ ഗവർണർ പദവിയിലുണ്ടായിരുന്നവരാണ് രണ്ടുപേരും. അവര് സാരസ്വത ബ്രാഹ്മണന്മാരായിരുന്നു. എന്നാൽ ഈ മുസ്ലിം പരമ്പരയിലുള്ള അവര് വന്നു കഴിഞ്ഞിട്ട് കമ്പൽ ചെയ്തിട്ടാണ് അവരെ അങ്ങനെ ആക്കുന്നത്. പക്ഷെ അതുകൊണ്ട് എന്തുണ്ടായി? ആ സാരസ്വത ബ്രാഹ്മണ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കി. കാരണം എന്താണ്? മുസ്ലിം പേര് അവർ സ്വീകരിച്ചിരുന്നു. മുസ്ലിമായിട്ട് മാറ്റിയിട്ടാണ് അവരെ ആ പദവിയിൽ വെച്ചിരുന്നത്. അപ്പൊ ഒരുപാട് സ്വത്ത് ഉണ്ടായിരുന്നു അല്ലെ? അത് കഴിഞ്ഞ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു കഴിഞ്ഞ് മഹാപ്രഭുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇവർ ആദ്യം ഇറങ്ങുന്നത്? ആരാണ്? രൂപഗോസ്വാമിയാണ് അല്ലെ? എന്താണ്? വോളണ്ടിയർ റിട്ടയർമെന്റ് എടുക്കും. അപ്പൊ ഒരാളല്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് അല്ലെ? നവാബ് ഹുസൈൻ ഷാ സമ്മതിക്കുന്നുണ്ട്, പോവാനായിട്ട് സമ്മതിക്കുന്നുണ്ട്. അതിന് രൂപഗോസ്വാമി പോകുമ്പോൾ അദ്ദേഹത്തിന് എത്ര സ്വർണ്ണ നാണയം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? ഒരു ബോട്ട് നിറച്ച് സ്വർണ്ണ നാണയങ്ങളായിരുന്നു എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ. പക്ഷെ അദ്ദേഹം അത് മുഴുവൻ എടുത്തിട്ട് പോയിരുന്നോ? ഇല്ല. എന്താ ചെയ്തത്? അതിന്റെ 50% എന്താ ചെയ്തത്? ആദ്യത്തെ 25% ഭഗവാന് വേണ്ടി വെച്ചു. പിന്നത്തെ 25% വൈഷ്ണവർക്ക് വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ 25% തന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട്, കഷ്ടപ്പെടുന്ന ബന്ധുക്കൾക്ക് വേണ്ടി വെച്ചു. അവസാനത്തെ 25% എന്തിനായിട്ട് വെക്കുന്നത്? തനിക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ വേണമല്ലോ പറഞ്ഞിട്ട് വെച്ചത്. അതിൽ നിന്നാണ് 10,000 സ്വർണ്ണ നാണയങ്ങൾ എടുത്തിട്ട് രൂപഗോസ്വാമിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ട് പോവാണ്, അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞുകൊണ്ട്. സനാതന ഗോസ്വാമി ഒന്നും എടുത്തിട്ടല്ല പോകുന്നത്. എന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് ചേരുന്നത്, സോറി, രൂപഗോസ്വാമി. അത് കഴിഞ്ഞ് സനാതന ഗോസ്വാമിക്ക് രക്ഷപ്പെടാൻ എന്നുള്ള ലെവലായപ്പോഴേക്കും എന്താണ് ഗവർണർക്ക് മനസ്സിലായി, ഇനി ഒരാൾ കൂടി പോയി കഴിഞ്ഞാൽ അവരുടെ ഭരണം താറുമാറാകും. കാരണം പൂർണ്ണമായും ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നു അവിടുത്തെ ഭരണം മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? പോവാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. അപ്പൊ സനാതന ഗോസ്വാമി അതിന് എന്താണ് അടവെടുക്കുന്നത്? ആർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. സനാതന ഗോസ്വാമി പറയും എനിക്ക് വയ്യ അല്ലേ? എന്താ ചെയ്യണ വീട്ടില്? ഭാഗവതം പറഞ്ഞു കൊടുക്കാണ്. അവിടുത്തെ എല്ലാവരെയും വിളിച്ചിരുത്തി അവര് ജനലും വാതിലൊക്കെ അടച്ചിട്ടിട്ട് ഉള്ളിലിരുന്ന് കൊണ്ട് എന്താ ചെയ്തിരുന്നത്? ഭാഗവതം പഠിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു ദിവസം എന്താണ് ഈ സനാതന ഗോസ്വാമിക്ക് പറ്റിയത്? അവര് വയ്യാണ്ടായിട്ട് പോയതല്ലോ, പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് വരികയാണ്. നമ്മുടെ മുസ്ലിം രാജാവ് വരുമ്പോ എന്താണ് കാണുന്നത്? ഭാഗവതം. അപ്പോഴാണ് മനസ്സിലായി തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത്. എന്ത് ചെയ്യുന്നു? ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഹരേ സംഭവിക്കുന്നത്? മാതാജി. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അപ്പൊ എന്നിട്ട് അവിടെ ചെല്ലുമ്പോ ജയിലിൽ വെച്ച് കഴിയുമ്പോ ആ ജയിലിലത്തെ ആളെ വന്നു കഴിഞ്ഞിട്ട് പൈസ കൊടുത്തിട്ടാണ്, അപ്പോഴാണ് ഈ രൂപ ഗോസ്വാമി കൊടുത്ത ആ പണം അവർക്ക് ഉപയോഗം വരുന്നത്. ആ സ്വർണ്ണ നാണയങ്ങള് ഈ കൈക്കൂലി മാറി അവർക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. കാരണം എന്തുകൊണ്ടാണ് അവര് സഹായിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗവർണർ ആയിരുന്നു കഴിഞ്ഞപ്പോ അത്രയും വലിയൊരു പദവിയിലുണ്ടായിരുന്ന ആൾക്കാരാണ് അല്ലെ, വളരെ ഇഷ്ടമാണ് അവർക്ക്. അപ്പൊ അതുകൊണ്ട് അവരെ ഇത് ചെയ്തു, പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ്, അതിനു വേണ്ടിയിട്ടാണ് ആ പൈസ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ കാരാഗൃഹ സൂക്ഷിപ്പുകാരനെ വഞ്ചിച്ചു അല്ലെ, അയാളോട് പറഞ്ഞത് അയാൾ എന്താണ്, ഞങ്ങൾ പുറത്തേക്ക് പോകണം, ഇങ്ങനെ ഒരാവശ്യമുണ്ട് എന്നുള്ള ലെവലിലാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനാണെന്നുള്ള ലെവലിലൊന്നും അറിയിക്കാതെ അയാളെ പറ്റിച്ചിട്ടാണ് ഇവര് പുറത്തേക്ക് പോകുന്നത്, സനാതന ഗോസ്വാമി പുറത്തു പോകുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു തെറ്റല്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് ഭഗവാന്റെ തൃപ്തിക്ക്, ഇപ്പൊ ഹനുമാൻ വന്നിട്ട് ലങ്ക നശിപ്പിച്ചു അല്ലെ, പക്ഷെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. പക്ഷെ അതിന് എന്തുകൊണ്ടാണ് നല്ലതാണെന്ന് നമ്മൾ പറയുന്നത്? അത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് മറ്റുള്ളവർക്ക് ഗുണത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഒരു തെറ്റെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് പക്ഷത്തിനും, അതായത് അത് അനുഭവിക്കുന്ന ആൾക്കും നമ്മൾക്കും അതുകൊണ്ട് ഗുണമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം ഒരു തെറ്റല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപ്പതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്.